ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും കൃഷിപാഠം യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ കൃഷി വീഡിയോ അല്ല, നമുക്കൊരു സിൽവർ ബട്ടൺ കിട്ടിയിരുന്നു. അപ്പം അതിനു മുമ്പുള്ള കുറച്ച് എപ്പിസോഡുകളിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്നു. ഒരുപാട് പേര് ചോദിച്ചത് എന്താണ് ഈ സംഭവം, ഇതുകൊണ്ട് എന്ത് നേട്ടമാണുള്ളത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിരുന്നു. ഇതെനിക്ക് ഒരു മാസത്തിൽ കൂടുതലായത് എനിക്ക് കിട്ടിയിട്ട്. നമ്മുടെ ഒരു പ്രളയം, അതുപോലെ തന്നെ കുറച്ച് ബാക്കി കാര്യങ്ങൾ, ഒരു മോശപ്പെട്ട സാഹചര്യമായതുകൊണ്ട് അതിൻ്റെ ഒരു അൺബോക്സിങ് ഓൾറെഡി അൺബോക്സ് ചെയ്ത് കഴിഞ്ഞു, എങ്കിലും അത് സംബന്ധിച്ചൊരു വീഡിയോ ഇടാൻ ഡിലേ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ സിൽവർ ബട്ടൺ, അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. നമുക്ക് നോക്കാം. താല്പര്യമുള്ള ആൾക്കാർ, സമയമുള്ള ആൾക്കാർ മാത്രം കാണുക. ഡിസ്ലൈക്ക് അടിക്കാൻ നിൽക്കാതെ ദയവ് ചെയ്ത്, അല്ലാത്ത ആൾക്കാർ ഇൻട്രസ്റ്റ് ഇല്ല എങ്കിൽ നിങ്ങളത് ഒഴിവാക്കുക. എല്ലാവർക്കും അറിയാം, യൂട്യൂബ് വീഡിയോസ് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. ഒരുപാട് പാചകം അല്ലെങ്കിൽ മൂവി റിവ്യൂസ്, അങ്ങനെ പല പല ടെക്ക്, അങ്ങനെ ഒരുപാട് മേഖലകളുണ്ട്. നമ്മളുടെ അഗ്രികൾച്ചർ, ഗാർഡനിങ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ തുടങ്ങിയിട്ട് വളരെ ഒരു തമാശ എന്ന് പറയുന്ന രീതിയിൽ തുടങ്ങി, പിന്നീട് സീരിയസ് ആകുകയായിരുന്നു. നല്ല റെസ്പോൺസൊക്കെ വന്നു. ആദ്യത്തെ വീഡിയോസൊന്നും അത്ര നല്ലതല്ലായിരുന്നു. ഇപ്പോഴും ഒരുപാട് പേര് പറയാറുണ്ട് എൻ്റെ സൗണ്ടില്ല, അതുപോലെ തന്നെ എന്താ പറയുകയൊക്കെ റിപ്പീറ്റ് ചെയ്യുന്നു, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ പോരായ്മകളൊക്കെ പരിഹരിച്ച് നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് നമ്മളെ സഹായിച്ചത് നിങ്ങളുടെ ഒരു വലിയ സപ്പോർട്ടാണ്. നമ്മൾ 1,00,000 സബ്സ്ക്രൈബേഴ്സായി. അതിനുശേഷം ചാനൽ വെരിഫൈ ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് അവർ ഈ ഒരു സിൽവർ ബട്ടൺ അയച്ചു തന്നത്. ഈ സിൽവർ ബട്ടൺ എന്ന് പറയുന്നത് യൂട്യൂബിൽ നിങ്ങളുടെ ഒരു ചാനൽ, അതായത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന നമ്മളുടെ ചാനലിൽ 1,00,000 സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ യൂട്യൂബ് നമുക്ക് തരുന്ന ഒരു അവാർഡാണ്, ഒരു ട്രോഫി പോലൊരു സാധനം. അത് പ്രത്യേകിച്ച് നമുക്ക് വീട്ടിൽ ഷോക്കേസിൽ വെക്കാം എന്നല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല. 10,00,000 ആയി കഴിഞ്ഞാൽ നമുക്ക് ഗോൾഡ് ബട്ടൺ കിട്ടും. അതുപോലെ തന്നെ 1 കോടി സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ ഡയമണ്ട് അവാർഡാണ് കിട്ടുക. നമുക്ക് ഡയമണ്ട് പോയിട്ട് ഗോൾഡ് പോലും കിട്ടില്ല. പക്ഷേ ഇതൊക്കെ കിട്ടിയിട്ടുള്ള ആൾക്കാരുണ്ട്. ഒരുപാട് വലിയ സെലിബ്രിറ്റീസിൻ്റെയൊക്കെ പേജുകൾ 1 കോടിയൊക്കെ മെമ്പേഴ്സ് ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ സംഭവം നോക്കാം. നമ്മളിത് അവരെ കോൺടാക്റ്റ് ചെയ്തിരുന്നു. അതിനുശേഷം നമുക്കൊരു കോഡൊക്കെ അയച്ചു തന്നു റെഡീം ചെയ്യാനായിട്ട്. ഒരു സൈറ്റ് ഉണ്ട്, അതിൽ കയറിയിട്ട് ഞാൻ നമ്മുടെ ഈ ഡീറ്റെയിൽസൊക്കെ കൊടുത്തു. അതായത് ഷിപ്പിംഗ് അഡ്രസ്സ് കൊടുത്തു. അതിൽ അവർ UPS എന്ന് പറയുന്നൊരു ഇത് വഴിയാണ്, കൊറിയർ വഴിയാണ് അയച്ചത്. ഇത് USA നിന്നാണ്, അമേരിക്കയിൽ നിന്നാണ് ഇത് ഷിപ്പ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് അതിൻ്റെ ട്രാക്കിംഗ് നമ്പറൊക്കെ തന്നു. കൊച്ചിയിലെത്തിയിട്ട് അവർ നമ്മളെ വിളിച്ചു. ഇങ്ങോട്ട് ഡെലിവറി ഇല്ല. പിന്നീട് അവർ വേറെ ഒരു കൊറിയറിനെ കണക്ട് ചെയ്തിട്ടാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. ആ യൂട്യൂബിൽ നിന്നൊക്കെ ഉള്ളൊരു എംബ്ലമൊക്കെ ഫ്രണ്ടിലുണ്ട്. നല്ല പക്കയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനുള്ളിൽ അവർ ഈ ഒരു സിൽവർ ബട്ടൺ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു ലെറ്ററൊക്കെ വെച്ചിട്ടുണ്ട്. ആ ലെറ്റർ നമ്മളെ അഡ്രസ്സ് ചെയ്തിരിക്കുകയാണ്. യു ഹാവ് ജസ്റ്റ് ഡൺ സംതിങ് ദാറ്റ് വെരി ഫ്യൂ യൂട്യൂബ് ക്രിയേറ്റേഴ്സ് അക്കംപ്ലിഷ്. യു ഹാഡ് ആൻ അസ്റ്റോണിഷിങ് 1,00,000 പീപ്പിൾ സബ്സ്ക്രൈബ് ടു യുവർ ചാനൽ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ വന്നിട്ട് യുവർ സിൻസിയർലി സൂസൻ. ബാക്കി ഞാൻ വായിക്കുന്നില്ല, നമുക്ക് ബുദ്ധിമുട്ടാണ് വായിക്കാൻ. യൂട്യൂബ് CEO എന്ന് പറഞ്ഞിട്ട് നമ്മളെ അഡ്രസ്സ് ചെയ്തുകൊണ്ടൊരു ലെറ്ററൊക്കെ ഉണ്ട്. വീണ്ടും നന്നായിട്ടൊരു പാക്ക് ചെയ്തിട്ടാണ് ഈ ഒരു സംഭവം അയച്ചിരിക്കുന്നത്. ഇതാണ് സിൽവർ ബട്ടൺ. അത് വീണ്ടും ഒരു പാക്ക് ചെയ്തിട്ടുണ്ട്. യെസ്, പ്രസൻറ്റഡ് ടു അഗ്രികൾച്ചർ വീഡിയോസ് മലയാളം. അതായത് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേരാണ് അവിടെ എഴുതിയിരിക്കുന്നത്, ഉണ്ടല്ലേ. ഫോർ പാസിങ് 1,00,000 സബ്സ്ക്രൈബേഴ്സ് യൂട്യൂബ്. കാണാനൊക്കെ നല്ല രസമുണ്ട്. പിള്ളേരുടെ അടുത്ത് വെച്ച് ഭയങ്കര കളിയായിരുന്നത്. ഉമ്മാർ ജീവനോട് ഇതുപോലെ ഒരു എനിക്ക് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇളയ പയ്യനാണിത്. ഭയങ്കര യൂട്യൂബ് സിൽവർ ബട്ടൺ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇതായിരുന്നു. ഒന്നുമില്ല, ജസ്റ്റ് നമുക്കിതുപോലെ ഒന്ന് വെക്കാം, അതിനപ്പുറം കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോസ് കുറേ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ അവർ പറയണത് ചിലരിതൊക്കെ എടുത്ത് കട്ട് ചെയ്ത് നോക്കാറുണ്ട്. ഇതാണ് സാധനം കേട്ടോ, ഒരു ഗ്ലാസ്സാണിത്. ചിലരിതൊക്കെ എടുത്ത് കട്ട് ചെയ്യുന്നതും അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. എനിവേ, നമുക്ക് ഇങ്ങനെ ഒരു അച്ചീവ്മെൻറ്റ് കിട്ടിയത് അത് നിങ്ങളുടെ ഒരു വലിയൊരു സപ്പോർട്ട് കൊണ്ടാണ്. വലിയ സപ്പോർട്ടാണെന്ന് നമുക്ക് വെറുതെ പറഞ്ഞാൽ പോരാ. ഒരുപാട് പരിമിതികളുള്ള ഒരു ചാനൽ, സൗണ്ട് പോരാ, അല്ലെങ്കിൽ ആംഗിൾ ശരിയല്ല, പറയുന്നതിൻ്റെ അകത്തൊക്കെ കുറേ പ്രശ്നങ്ങൾ, അതായത് റിപ്പീറ്റ് ചെയ്യുക. നമ്മൾ ഇവിടെ മിസ്റ്റേക്സ്, അതായത് നിങ്ങൾ ചെയ്ത് ഒരു പണി കിട്ടുക എന്ന് പറയുന്ന സാധനം നമ്മൾ ഒന്നും ഇതുവരെ അവതരിപ്പിച്ചിട്ടില്ല എങ്കിൽ കൂടി നമ്മൾ പറയുന്നതിലെ ചില മൈന്യൂട്ട് സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളോ നാക്ക് പിഴകളോ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ നിങ്ങൾ സഹിച്ചുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേരുണ്ട്. നമുക്കറിയാതെ എനിക്കായിരിക്കും ഒരു പക്ഷേ ഈ ഒരു സിൽവർ ബട്ടണൊക്കെ അപ്പുറം കിട്ടിയിട്ടുള്ളൊരു അച്ചീവ്മെൻ്റ് എന്ന് പറയുന്നത് ഒത്തിരി പ്രായമായ അമ്മമാർ വിളിക്കാറുണ്ട്.
അത് അവരുടെ കൊച്ചുമക്കളെ കൊണ്ട് മെയിൽ അയച്ചിട്ട്, ഞാൻ ഈ ഫോൺ നമ്പർ അങ്ങനെ ഇടാറില്ലല്ലോ, അപ്പോൾ അവരൊക്കെ ഞാൻ പറയുന്ന ഇതാണ്, contact@anishks എന്ന് പറയുന്ന മെയിൽ ഐ ഡിയിലേക്ക് ഒരു മെയിൽ അയക്കുക എന്നൊക്കെയാണ് പറയാറുള്ളത്. അപ്പോൾ അതിലേക്ക് അവർ കൊച്ചുമക്കളെ കൊണ്ടൊക്കെ അയച്ചിട്ട് നമ്പറൊക്കെ എടുത്തിട്ട് ഈ ഒരു അടുത്തിടെ ഒരാൾ വിളിച്ചിരുന്നു. കുറേ പേരുണ്ട്, പാലക്കാടുള്ള ആളുകളുണ്ട്. അങ്ങനെ നമുക്ക് പേര് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് ബുദ്ധിമുട്ടാകും, ഞങ്ങളുടെ പേര് പറഞ്ഞില്ല എന്നുള്ള കാര്യം. അത് ഭയങ്കര ഒരു ഇതാണ്, അച്ചീവ്മെൻ്റാണ്. അതായത് എനിക്ക് പേഴ്സണലി ഭയങ്കര സന്തോഷമാണ്. ഇത്രയും നല്ല, നമുക്ക് അമ്മൂമ്മമാരൊന്നുമില്ല, അപ്പം നമ്മളെയൊക്കെ ഇഷ്ടപ്പെടുന്ന അങ്ങനെ ആൾക്കാരുണ്ട് എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ അവിടെ വാട്സാപ്പ് ഗ്രൂപ്പിലും 2 ഗ്രൂപ്പുകളുണ്ട്. ജോയിൻ ചെയ്യാനൊക്കെ ഉള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒരു ഓപ്പണായിട്ട് എൻ്റെ ലിങ്കൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, കാരണം നമുക്ക് ഇതിനെക്കുറിച്ച് താല്പര്യമുള്ള ആളുകൾ മാത്രം മതി എന്നതാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ എനിവേ എല്ലാവർക്കും നന്ദി. നമുക്കൊരു ഗോൾഡ് ബട്ടൺ കിട്ടുമെന്നുള്ള ഒരു സംശയമാണ്, കാരണം അതിനുള്ള ചാൻസ് വളരെ കുറവാണ്. നമ്മുടെ ഈ ഒരു എന്താ പറയുക, ഈ അടുത്തിടെ അത്രയും ഒരു ആക്റ്റീവ് അല്ല താനും. അപ്പോൾ എനിവേ നമുക്കിനി ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ ഇനി ഇതുവരെ കവർ ചെയ്യാത്ത കുറച്ച് വിഷയങ്ങളുണ്ട്. അതായത് ഈ മണ്ണില്ല കൃഷി, അതുപോലെ ടെറസിലൊരു കറിവേപ്പ്, ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് ചെയ്തു നോക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇനി വരുന്ന ഒരു എപ്പിസോഡുകളിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ട് ഇനിയും ആവർത്തിക്കണം, തുടരണം. നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി.